ഹായ് എവരി വൺ, കൊച്ചു കുട്ടികൾക്കുള്ള ഒരു ചെറിയ വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇപ്പോൾ ലോക്ക്ഡൗണിൻ്റെ സമയമാണ്, അമ്മമാർക്ക് കുട്ടികളെ കുറച്ച് സമയം കയ്യിൽ കിട്ടും. അപ്പോൾ കളിക്കുകയും ടി വി കാണുകയും ഒക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ പഠിച്ച കാര്യങ്ങൾ ഒന്ന് ഓർത്തെടുക്കാൻ കുറച്ച് സമയം കണ്ടെത്തുന്നത് നല്ലതാണ്. ഇന്ന് ഞാൻ പറയുന്ന വീഡിയോ ആദ്യാക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങുന്നത്, അതായത് KG ക്ലാസ്സുകളിലാണല്ലോ അവർ അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ആ മുതൽ അം വരെയുള്ള അക്ഷരങ്ങൾ, സ്വരാക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങുന്ന കുട്ടികൾക്ക് അത് മറന്നു പോകുമ്പോൾ പെട്ടെന്ന് ഓർത്തെടുക്കാനായിട്ടുള്ള ഒരു ചെറിയ വീഡിയോയാണ് ഞാനിന്ന് ചെയ്യുന്നത്. ഇപ്പോൾ ആ മുതൽ അം വരെയുള്ള അക്ഷരങ്ങൾ അവർ നന്നായി എഴുതുകയും വായിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഇടയ്ക്കൊന്ന് ചോദിക്കുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാകും. ആ മുതൽ ഇറു വരെയുള്ള അക്ഷരങ്ങൾ നന്നായിട്ട് അവർ തെറ്റുകൂടാതെ എഴുതുകയും പറയുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഇടയ്ക്കൂന്ന് ചോദിക്കുമ്പോൾ, അതായത് എ എഴുതാൻ പറഞ്ഞാലും ഐ എഴുതാൻ പറഞ്ഞാലും ഒക്കെ അവർക്ക് ചില കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു മാർഗമാണ് ഞാനിന്നിവിടെ പറയുന്നത്. ഇപ്പോൾ ആ മുതൽ അം വരെയുള്ള അക്ഷരങ്ങളെ നമുക്ക് ഗ്രൂപ്പുകളാക്കാം. ഓരോ ഗ്രൂപ്പുകൾക്കും എന്നിട്ട് പേരുകൾ കൊടുക്കാം. ഇപ്പോൾ പണ്ടത്തെ പഠന രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഉള്ള പഠന രീതിയാണ് ഇന്ന് ഉള്ളത്. കളികളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും ക്രിയേറ്റീവായിട്ടുള്ള പഠന രീതികൾ, അല്ലാതെ ഒരു അഞ്ച് തവണ എഴുതി 10 തവണയൊന്നും എഴുതി പഠിക്കുന്ന ആ രീതിയിൽ നിന്നൊക്കെ മാറി കളികളിലൂടെയൊക്കെ ഉള്ള പഠനമാണ് ഇന്ന് ഉള്ളത്. അപ്പോൾ അതുപോലെ ഒരു ചെറിയ മെത്തേഡാണ് ഞാൻ പറയുന്നത്. ഇത് അക്ഷരങ്ങൾ ഓർത്തിരിക്കാനുള്ള ചെറിയൊരു ടിപ്പ് മാത്രമാണ്. അപ്പോൾ നമുക്ക് ഈ അക്ഷരങ്ങളെല്ലാം ഗ്രൂപ്പുകളാക്കാം. ഇപ്പോൾ ആയും ആയും ഒരുപോലെയാണ് വരുന്നത് അല്ലേ. അപ്പോൾ ആ അക്ഷരങ്ങളെ ഒരു ഗ്രൂപ്പിൽ പെടുത്താം. അടുത്തത് ഈ ഈ, അതൊരു ഗ്രൂപ്പ്. ഉ ഒരു ഗ്രൂപ്പ്. ഇറു ഒറ്റയ്ക്കാണ്. ഇറുവിനെ പോലെ സാമ്യമുള്ള മറ്റൊരക്ഷരം സ്വരാക്ഷരങ്ങൾക്കതില്ല. അപ്പോൾ ഇറു ഒറ്റയ്ക്ക്. അപ്പോൾ അതൊരു ഗ്രൂപ്പാക്കുക. എ എ ഐയും ഒ ഔവും ഒക്കെ ഓരോരോ ഗ്രൂപ്പുകളാക്കി അം ആ വരെ ഗ്രൂപ്പുകളാക്കുക. ഇനി ഗ്രൂപ്പുകൾക്കെല്ലാം ഓരോ പേരുകൾ നൽകുക. അപ്പോൾ പേരുകൾ നൽകുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, അതായത് കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ പേരുകൾ നൽകാം, അല്ലെങ്കിൽ ഇമോജീസ്. ഇപ്പോൾ അവർ ഫോണിൽ ഒരുപാട് കാണുന്നുണ്ട് ഇമോജീസ്, പലതരത്തിലുള്ള ഫേസുകൾ, പല ഇതിൽ വരുന്നത്, ചിരിക്കുന്നതും കരയുന്നതും ആംഗ്രി ആയിട്ടുള്ളതും ഒക്കെയുള്ള ഇമോജീസിനെ അവർ കാണുന്നുണ്ട്. അപ്പോൾ ആ ഇമോജീസിൻ്റെ പേരുകൾ കൊടുക്കാം. അപ്പോൾ ആ എന്ന ഗ്രൂപ്പിന് ഒരു ചിരിക്കുന്ന ഇമോജി, അല്ലെങ്കിൽ അടുത്തതിന് ഈക്ക് വേറൊരു ഫേസിൻ്റെ ഇമോജീസ്, അങ്ങനെ ഓരോ ഇമോജീസും വെച്ചിട്ട് അവർ ഗ്രൂപ്പുകൾക്ക് പേരുകൾ കൊടുക്കുക. അപ്പോൾ അങ്ങനെ പേരുകൾ, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രം, കാർട്ടൂൺ കഥാപാത്രം, കാർട്ടൂൺ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണല്ലോ, അപ്പം കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ പേര് കൊടുക്കുക. ഉദാഹരണത്തിന് ആദ്യത്തെ ഗ്രൂപ്പിന് ലിറ്റിൽ കൃഷ്ണൻ എന്ന് കൊടുക്കുക, ബെൻജൻ എന്ന് കൊടുക്കുക, ടോം ആൻഡ് ജെറി, ഷോട്ടാ ഭീം, അങ്ങനെ പലതരത്തിലുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങൾ. അതൊക്കെ അവർക്ക് കുട്ടികൾക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാനായിട്ടുള്ള ഒരു മാർഗമാണ്. അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ കൂടി അവരെ പഠിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു മെഥഡാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. നോക്കൂ, ആ ആ എന്ന ഇമോജി, ഒരു സ്മൈലി, ഒരു ചിരിക്കുന്ന ഇമോജീസും, ഈ ഈക്ക് ഒരു ദേഷ്യത്തിൽ, ഊ പിന്നെ ഇറു സങ്കടമാണ്, ഇറു ഒറ്റയ്ക്കായതുകൊണ്ട്, ഇറു ഒറ്റയ്ക്കായതുകൊണ്ട് ഇറുവിന് സങ്കടമാണ്. അപ്പോൾ ഒരു കരയുന്ന ഇമോജി ഇതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഗ്രൂപ്പുകളാക്കിയിട്ട് ഇങ്ങനെ പേര് കൊടുക്കാനാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് അവർക്ക് ലിറ്റിൽ കൃഷ്ണൻ്റെ ആണെങ്കിൽ ലിറ്റിൽ കൃഷ്ണൻ്റെ പേര് കൊടുക്കാം. അങ്ങനെ ഓരോ അവർക്ക് ഇഷ്ടമുള്ള കഥാപാത്രം, ചില കുട്ടികൾക്ക് റേസിംഗ് കാറുകൾ പലതരത്തിലുള്ളതുണ്ട്, ബൈക്കുകളും, ഇതൊക്കെ ഇങ്ങനെ പേരുകൾ വെച്ചിട്ട് നമുക്ക് അവരെ അക്ഷരങ്ങൾ ഓർത്തെടുക്കാനായിട്ടുള്ള ചെറിയൊരു മെത്തേഡാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം, അമ്മമാരെല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം.